ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ ആദ്യ കുർബാനയുടെ വീഡിയോ കണ്ടല്ലോ അല്ലേ? നിങ്ങൾ എനിക്ക് നൽകിയ സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. ഇനിയും കാണാത്തവർ ആ വീഡിയോ കാണാൻ മറക്കരുതേ. അങ്ങനെ ജൂലൈ 5-ന് എൻ്റെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു. ആഗസ്റ്റ് 1-ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ചെയ്ത കേക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. കുറേ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ മറ്റൊരു പ്ലാനും കൂടെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. അങ്ങോട്ടൊന്ന് പോകണം. കേക്ക് മുറി കഴിഞ്ഞ് എല്ലാവർക്കും കേക്ക് കൊടുത്തു. എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ്. എനിക്കും ഇന്ന് ഒത്തിരി സന്തോഷമായി. എല്ലാവരും എനിക്ക് ഒത്തിരി സമ്മാനങ്ങൾ നൽകി. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി വെള്ളച്ചാട്ടം കാണാൻ പോയാലോ? ഇതാണ് ആ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്നും വീടിനുള്ളിലിരിക്കാതെ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ? കണ്ടോ, വെള്ളച്ചാട്ടം കണ്ടപ്പോ എല്ലാവർക്കും കുളിക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല, കലക്കി തിമർത്തു തകർത്തു. ഇവിടെ നിറച്ചും ഇലികൾ നിറഞ്ഞു നിൽക്കുന്ന കാടാ. അതുകൊണ്ട് അധികം ആരും ഇങ്ങോട്ട് വരാറില്ല. ഈ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും എത്ര ആസ്വദിച്ചാലും കൊതി തീരില്ല. ഇല്ലിമുളം കാടിലെ ഭംഗി കണ്ടില്ലേ നിങ്ങള്? ഇങ്ങോട്ട് നിങ്ങൾക്കും വരാൻ തോന്നുന്നുണ്ട് അല്ലേ? കണ്ടോ, പാറയുടെ മുകളിലിരുന്ന് ഫോട്ടോഷൂട്ട് എടുക്കുന്നത്? ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം തന്നെ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളെല്ലാവരും പാറയുടെ മുകളിൽ നിന്ന് തന്നെ വീണു കേട്ടോ. ഒരാൾ എഴുന്നേൽക്കുമ്പോൾ അടുത്ത ആള് വീഴും. നല്ല രസമായിരുന്നു. പാറക്കല്ലുകളൊക്കെ ഞങ്ങളെ വീഴിക്കാൻ വേണ്ടി അങ്ങനെ പായല് പിടിച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, എല്ലാവരും ഫോട്ടോയ്ക്ക് ചേർന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് തിരിച്ചു പോരാനേ തോന്നില്ല. 2 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. ഇനി കാടിന്റെ മുകൾ സൈഡിലോട്ടൊന്ന് പോയാലോ നമുക്ക്? കണ്ടില്ലേ കുട്ടികൾ ഡാൻസ് ഒക്കെ കളിക്കുന്നത്? എന്തായാലും കാടിന്റെ മുകൾ തട്ടിലോട്ടൊന്ന് പോവാം അല്ലേ? കാടിനുള്ളിലൂടെ ഒരു ചെറിയ വഴിയുണ്ട്. ഞങ്ങൾ കാടിനെ കണ്ടറിഞ്ഞ് ചിലപ്പോൾ ഉരുണ്ട വീഴും അങ്ങനെ നടന്നു. എന്താ ഭംഗി! കാടും കാട്ടാറും പ്രകൃതിയും അതിമനോഹരം തന്നെ. നിങ്ങൾക്കും കൊതി തോന്നുന്നുണ്ടാവും അല്ലേ? എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. ഇവിടെ നിറച്ചും ഇല്ലിമുളം കാടുകളാണ്. അതിനുള്ളിലൂടെ ഒരു യാത്ര ചെയ്താലോ? ഒരു ഗുഹ പോലെ തോന്നിക്കുന്നില്ലേ? എത്ര കണ്ടാലും മടുപ്പ് വരില്ല. സമയം പോകുന്നത് പോലും അറിയില്ല. കണ്ടില്ലേ, സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ? എനിക്ക് മറക്കാനാവാത്ത ബർത്ത്ഡേ ആയിരുന്നു എല്ലാവരും കൂടെ സമ്മാനിച്ചത്. ഇല്ലിമുളം കാടും ഗുഹയും പ്രകൃതിയും കാട്ടരുവിയും കാട്ടാറും നിറയെ ചെറിയ കിളികളും പാറക്കല്ലുകളും മനം മയക്കുന്ന സ്ഥല സൗന്ദര്യവും ഇത്ര കണ്ടാലാണ് മതി വരിക. ഈ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും ഒരു കാലത്തും നിലയ്ക്കാതിരിക്കട്ടെ. ഇനി വരുന്ന തലമുറകൾക്ക് കണ്ടാസ്വദിക്കാൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളില്ലാതെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച
ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടത്തിന് മഴക്കാലമായാലേ നല്ല ഗമയാണ് കേട്ടോ. ആ സമയത്ത് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല, മുഴുവൻ വെള്ളമായിരിക്കും. ഞങ്ങളുടെ നാട്ടിലെ ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ആർക്കും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ സഞ്ചാരികളുടെ ബഹളമോ തിരക്കോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഭംഗിയെ തൊട്ടറിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? എന്നാലൊന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.